dear children, welcome to Kids Area Online. How are you all? Fine, okay. അപ്പോൾ ഫോണിക് സൗണ്ട് നമ്മൾ പഠിച്ചു കഴിയാറായി. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്ന സൗണ്ട് വൈ സൗണ്ട്. റെഡിയാണല്ലോ? വൈ സൗണ്ട് നമുക്ക് പരിചയപ്പെടാം. ശ്രദ്ധിച്ചോളൂ. ബിഗ് വൈ, small y. This is big letter Y, capital Y. This is small letter y. Big letter Y ആയാലും small letter Y ആയാലും അതിൻ്റെ നെയിം Y എന്ന് തന്നെയാണ്. അതുപോലെ അതിൻ്റെ സൗണ്ട് യ. എന്താണ്? യ എന്നാണ് വൈ എന്ന ലെറ്ററിൻ്റെ സൗണ്ട്. നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നോക്കാം. വൈ ഫോർ യാക്ക്. യാക്ക്. മനസ്സിലായല്ലോ? വൈ സൗണ്ട് യ. നിങ്ങൾ പറഞ്ഞേ, ടീച്ചറിനോടൊപ്പം പറഞ്ഞേ. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കാം. വാട്ട് ഈസ് ദിസ്? യോ. Yo. Why sound? Yo. നിങ്ങൾ പറഞ്ഞേ. Yo. Why sound? ലാസ്റ്റ് എക്സാമ്പിൾ നോക്കാം. വിച്ച് കളർ ഇസ് ദിസ്? ഇത് ഏതു നിറമാണ്? യെല്ലോ. Yellow. Why sound? Why sound? നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒരുമിച്ച് നോക്കാം. യാക്ക്. Yak. Yo. Yellow. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ വൈ സൗണ്ട് വരെ നമ്മൾ ആയിട്ടുണ്ട്. ഇനി ഒരു ലെറ്റർ കൂടിയുണ്ട്, അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, ബൈ. താങ്ക് യു.